ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ 110-ാമത്തെ നാമമാണ് കുണ്ടലിനി എന്നുള്ളത്. മഹാശക്തി കുണ്ടലിനി ബിസതന്തുത നീയസി എന്നുള്ളതാണ് സ്തോത്രഭാഗം. ഇതേവരെ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ സമാഹരിച്ചു കൊണ്ടാണ് ഈ മന്ത്രം പറയുന്നത്. കുണ്ടലിനി ശക്തിയെ പറ്റിയിട്ടാണ് ഇത്രയും മന്ത്രങ്ങളിൽ 91-ാമത്തെ നാമം മുതൽക്ക് ഇതേവരെയുള്ള നാമങ്ങളിൽ നമ്മൾ പ്രതിപാദിച്ചു കൊണ്ടിരുന്നത്. ശങ്കരാചാര്യസ്വാമികളും അവാപ്യസ്വാം ഭൂമിയും ഭുജഗനിമം അധ്യുഷ്ടവലയം സ്വം ആത്മാനം കൃത്വ സ്വപിഷി കുലകുണ്ടേ കുഹരിണി സഹസ്രാര ചക്രത്തിൽ സുധാസാരത്തെ അഭിവർഷിച്ചു കൊണ്ടുള്ള ദേവി, അത് കഴിഞ്ഞിട്ട് അവാപ്യസ്വാം ഭൂമിയും തൻ്റെ സ്വന്തം ഭൂമിയായ മൂലാധാര ചക്രത്തെ പ്രാപിക്കുന്നു. ഭുജഗനിഭം അവിടെ ഒരു പാമ്പിൻ്റെ ആകൃതിയിൽ, ഭുജംഗത്തിൻ്റെ ആകൃതിയിൽ അധ്യുഷ്ടവലയം മൂന്നര ചുറ്റായിട്ട്, മൂന്നര വളയമായിട്ട് കിടക്കുന്നു. സ്വമാത്മാനം കൃത്വ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് സ്വപിഷി കുലകുണ്ടേ കുഹരിണി അവിടെ വീണ്ടും സ്ഥിതി ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കുണ്ടലിനി എന്ന് വെച്ചാൽ കുണ്ടലാകൃതിയിൽ വിളങ്ങുന്നവൾ, മൂന്നര ചുറ്റായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മൂന്നര എന്നുള്ളതിന് അകാര ഉകാര മകാര ബിന്ദുത്മകമായ ആത്മകമായ പ്രണവത്തെയും ചിലർ ഇതിനോട് താരതമ്യപ്പെടുത്താറുണ്ട്. പ്രണവാകാരമാണ് കുണ്ടലിനി, പരമാത്മസ്വരൂപിണിയാണ് കുണ്ടലിനി ശക്തി എന്നൊക്കെ ഇതിന് വ്യാഖ്യാനങ്ങളുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ കുണ്ടലി എന്ന് പറയുന്ന നാമമുണ്ട്. ആദിശേഷനാണ് കുണ്ടലി, കുണ്ടലിനി ശക്തിയോട് ആദിശേഷനെ താരതമ്യപ്പെടുത്താറുണ്ട്. സാഖ്യം യോഗം രണ്ട് മാർഗങ്ങളാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്നത്. ഈ രണ്ടും കുണ്ടലമായിട്ട് ധരിച്ചിട്ടുള്ളവൻ എന്നാണ് മഹാവിഷ്ണുവിനെ കുണ്ടലി എന്നുള്ള നാമം കൊണ്ട് സ്തുതിക്കുന്നത്. സൂര്യ തേജസ്സോട് കൂടിയിട്ടുള്ള, കുണ്ടലങ്ങളോട് കൂടിയിട്ടുള്ളവൻ എന്നുള്ള ഒരർത്ഥം അതിന് പറയുന്നുണ്ട്. അതുപോലെ 111-ാമത്തെ നാമമാണ് ബിസതന്തു തനീയസി എന്നുള്ള നാമം. ബിസം എന്ന് വെച്ചാൽ താമര, തന്തു എന്ന് വെച്ചാൽ നൂല്, തനീയസി അത്രയും നേരിയവൾ എന്നാണ്. ഒരു താമര വളയത്തിലുള്ള നൂല് പോലത്തെ, അതിനേക്കാൾ നേരിയ ഒരു വസ്തുവാണ് തനീയസ്, തനുവായിട്ടുള്ളവളാണ് ദേവി എന്നൊക്കെ എന്നുള്ള നാമത്തോടുകൂടി നീവാര ശോകവത്തൻവി പീതാഭാസത്തനൂപമ എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. വളരെ നേരിയതിൽ വെച്ച് നേരിയതാണ് ഓരണിയാൻ എന്നുള്ള രീതിയിൽ, അതേസമയം പ്രകാശാത്മകമായ സ്വരൂപത്തോടു കൂടിയവൾ എന്നുള്ള ഈ നാമത്തോടുകൂടി ലളിതാ സഹസ്രനാമത്തിലത്തെ കുണ്ടലിനി പ്രകരണം സമ്പൂർണ്ണമാകുന്നു. ഇങ്ങനെ ഓരോ ചക്രങ്ങളിൽ ഓരോ രീതിയിലാണ് ദേവി പ്രത്യക്ഷപ്പെടുന്നത്, കുണ്ടലിനി ശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഓരോ രീതിയിലുള്ള അനുഭവമാണ് ഭക്തന്മാർക്കുണ്ടാകുന്നത്. തവാജ്ഞാചക്രസ്ഥം വിശുദ്ധോതേ ചക്രം എന്നൊക്കെ ശങ്കരാചാര്യസ്വാമികൾ ഓരോ ചക്രങ്ങളിൽ ഭക്തന്മാർക്കുണ്ടാകുന്ന അനുഭവങ്ങളെ സൗന്ദര്യലഹരിയിൽ വിശദമായിട്ട് വർണ്ണിക്കുന്നു. അതിനെ ഏറ്റവും സംക്ഷിപ്തമായ രീതിയിലാണ് മഹാശക്തി കുണ്ടലിനി ബിസദന്തു തനീയസി എന്നുള്ള രീതിയിൽ ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ലളിതാ സഹസ്രനാമത്തിൽ 90 മുതൽക്ക് 111 വരെയുള്ള നാമങ്ങളിൽ കുണ്ടലിനി ശക്തിയെ പറ്റിയിട്ടുള്ള പരാമർശങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള പരാമർശം ഇവിടെ വച്ച് തീരുന്നില്ല. വീണ്ടും ലളിതാ സഹസ്രനാമത്തിൽ വിശുദ്ധിചക്രനിലയ രക്തവർണാതിലോചന ഖഡ്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത മുതലായ നാമങ്ങളിൽ, അതായത് നാമം 475 മുതൽക്ക് 534 വരെയുള്ള നാമങ്ങൾ, ഇത് രണ്ടും കൂടി ഏകദേശം 81 നാമങ്ങളിൽ കുണ്ടലിനി ശക്തിയെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ, അതിനെ പറ്റിയിട്ടുള്ള ചുരുക്കത്തിലുള്ള സംക്ഷിപ്തമായിട്ട്, ഇതിനൊക്കെ വളരെ വിസ്തരിച്ച് തന്ത്രശാസ്ത്രങ്ങളിൽ പറയുന്നുവെങ്കിലും
ഇതിലെ വളരെ സംക്ഷിപ്തമായിട്ട് ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ് ഇതിലെ ഉള്ളത്. പിന്നീടുള്ള യോഗിനി ന്യാസം എന്ന് പറയുന്ന പ്രകരണത്തിൽ ഈ ആറ് ആധാരങ്ങളെയും വർണ്ണിക്കും. അതിൽ ഉള്ള സ്ഥിതി ചെയ്യുന്ന ഓരോ ദേവിയുടെയും സ്വരൂപം, വർണ്ണം, മുഖങ്ങൾ എത്രയാണ്, ആയുധം എത്രയാണ്, അവരുടെ പ്രിയ ഭക്ഷണം എന്താണ്, അവരുടെ ക്രിയ കർമ്മം എന്താണ് എന്നൊക്കെ വർണ്ണിക്കും. ഓരോ അധിഷ്ഠാനത്തിലും വിശുദ്ധചക്രത്തിൽ തുടങ്ങി, വിശുദ്ധചക്രത്തിൽ ഡാഗിനിയാണ് സ്ഥിതി ചെയ്യുന്നത്, അവരുടെ ധാതു തൊക്കാണ്, അതേപോലെ അനാഹത ചക്രത്തിൽ രാഗിണി, മണിപൂരക ചക്രത്തിൽ ലാഗിനി, സ്വാധിഷ്ഠാന ചക്രത്തിൽ കാകിനി, മൂലാധാര ചക്രത്തിൽ സാഗിനി, ആജ്ഞാചക്രത്തിൽ ഹാഗിനി, സഹസ്രതല പത്മത്തിൽ യാഗിനി എന്നൊക്കെയുള്ള ദേവിമാരുടെ പേരും അവരുടെ വർണ്ണനകളും അവരുടെ ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം എന്നൊക്കെയുള്ള ധാതുക്കളുടെ അവരെ സ്ഥിതി ചെയ്യുന്നതും ഇതൊക്കെ വിസ്തരിച്ച് കാണാം. അങ്ങനെ നമ്മുടെ ഉള്ളിൽ അനന്തമായ ശക്തി കുടികൊള്ളുന്നു. അത് സർവവ്യാപ്തമാണ്. എങ്ങനെയാണോ സർവവ്യാപ്തമായ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ ജീവാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത്, അത് കുണ്ഡലിനി രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ പരമാത്മതത്വത്തോട് ഐക്യപ്പെടുത്തുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ പരമോന്നതമായ ലക്ഷ്യം. അതിനുള്ള ക്രമമായിട്ടുള്ള സാധനകൾ, അതിനെ പ്രീതിപ്പെടുത്തേണ്ട ഈ ചക്രങ്ങളെ എങ്ങനെയാണ് ഭാവന ചെയ്യേണ്ടത് എന്നൊക്കെ വിസ്തരിച്ച് ഗണേശ ഗ്രഹ നക്ഷത്ര യോഗിനിയും രാശിരൂപിണിയും ദേവിയും പീഠമയ്യും വന്ദേ മാതൃകാം സുന്ദരിയും പരാമെന്ന് ഓരോ ആധാര ചക്രങ്ങളെയും ഗണേശം, ഗ്രഹം, നക്ഷത്രം, യോഗിനികൾ, പീഠങ്ങൾ, മാതൃകാക്ഷരങ്ങൾ ഇതുകൊണ്ടൊക്കെ പ്രീതിപ്പെടുത്തണം എന്നൊക്കെയുള്ള വിസ്തരിച്ചിട്ടുള്ള വർണ്ണനകൾ പിന്നീടുണ്ട്. അത് ശേഷമുള്ള പ്രസക്തമായ ഭാഗം വരുമ്പോൾ കേൾക്കാം. ഇങ്ങനെ മഹാശക്തിയായ പരാശക്തിയുടെ കുണ്ഡലിനി സ്വരൂപമാണ് ഇത്രയും നാമങ്ങളിൽ വിസ്തരിച്ച് ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ വിശദീകരിച്ചത്. സന്ധ്യാദീപം. ദൃഷ്ട്വാന്യാംശ്ച മഹോത്പാദാന തത്തത്വവിദ പ്രജാ ബ്രഹ്മപുത്രാ നൃതേഭീത മേനിരേ വിശ്വസംപ്ലവം. ദൃഷ്ട്വാന്യാംശ്ച മഹോത്പാദാന തത്തത്വവിദ പ്രജാ ബ്രഹ്മപുത്രാ നൃതേഭീത മേനിരേ വിശ്വസംപ്ലവം. ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ 17-ാമത്തെ അധ്യായമാണ് നമ്മളിപ്പം കേട്ടുവരുന്നത്. അവിടെ ഇന്ന് 15-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ദിതിദേവിയുടെ പ്രസവ സമയത്തുണ്ടായ ദുർനിമിത്തങ്ങളെ വിശദമായി വിസ്തരിച്ചു. ദിതിദേവി 100 വർഷം ഈ കുട്ടികളെ ഉള്ളിൽ വഹിച്ചതിന് ശേഷമാണ് പ്രസവിച്ചത്. ആ പ്രസവ സമയത്താണ് ഈ ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായത്. ഈ ദുർനിമിത്തങ്ങളൊക്കെ കണ്ടും കേട്ടും ലോകരുടെ അവസ്ഥ എപ്രകാരമായിരുന്നു, എന്തായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ദൃഷ്ട്വാ അന്യാംശ മഹോൽപാദാൻ അത തത്വവിദ പ്രജാഹ ബ്രഹ്മപുത്രാ നൃതേഭീത മേനിരേ വിശ്വസംപ്ലവം. മേനിരേ വിശ്വസംപ്ലവം, അവർ വിശ്വസംപ്ലവം, ലോകം ഇതാ നശിക്കാൻ പോവുകയാണ് എന്ന് മേനിരേ കരുതി. ആര് കരുതി? അതത്തത്വവിദ പ്രജാഹ. ഈ ദുർനിമിത്തങ്ങളുടെ കാരണം
എന്താണ് എന്ന് വ്യക്തമായി അറിയാത്ത പ്രജകൾ, ഈ ലോകങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ, ലോകർ, ഈ ദുർനിമിത്തങ്ങൾ, വർദ്ധിച്ച ദുർനിമിത്തങ്ങൾ കണ്ട് ലോകാവസാനം ഇതാ വരികയാണ് എന്ന് കരുതി. ഈ ലോകർ അങ്ങനെ കരുതിയെങ്കിലും ഈ ദുർനിമിത്തങ്ങളുടെ മുഴുവൻ കാരണം അറിയാവുന്ന ബ്രഹ്മപുത്രന്മാരായ സനകാദി മഹർഷിമാർക്ക് അങ്ങനെയുള്ള തോന്നലുണ്ടായില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ ദുർനിമിത്തങ്ങളും അതല്ലാതെ ഇനി പറയാത്ത കുറേ ദുർനിമിത്തങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടില്ല. കുറച്ച് പറഞ്ഞു, ഇനിയും ധാരാളം ദുർനിമിത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കാണുക വഴി ഈ സാധാരണ ജനങ്ങൾ, സാധാരണ ലോകർ ലോകം തന്നെ അവസാനിക്കുകയാണ് എന്ന് ഭയന്ന സമയത്ത് ബ്രഹ്മപുത്രന്മാരായ സനകാദി മഹർഷിമാർക്ക് ഭയം ഉണ്ടായില്ല. എന്തുകൊണ്ട് ഭയം ഉണ്ടായില്ല? ഈ ദുർനിമിത്തങ്ങളുടെ കാരണം അവർക്കറിയാമായിരുന്നു. അവരാണല്ലോ ജയവിജയന്മാരെ ശപിച്ചത്. ഈ ജയവിജയന്മാരിവിടെ ഇതാ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ട് ജനിക്കാൻ പോവുകയാണ്. അപ്പോൾ കാരണം വ്യക്തമായി അറിയുന്നവരായതുകൊണ്ട് അവർക്ക് ഭയം ഉണ്ടായില്ല. അല്ലെങ്കിലും കാരണം അറിഞ്ഞാൽ പിന്നെ അവിടെ ഭയം, ദുഃഖം ഇത് രണ്ടിനും നിലനിൽപ്പുണ്ടാവില്ല. ഇന്ന് നമ്മൾ ഭയപ്പെടുന്നത്, ദുഃഖിക്കുന്നത് കാരണം അറിയാത്തതുകൊണ്ടാണ്, കാര്യത്തിൽ മാത്രം ഭ്രമിക്കുന്നത് കൊണ്ടാണ്. ആത്യന്തികമായി പറഞ്ഞാൽ ഈ ലോകം ആണ് നമ്മുടെ ദുഃഖത്തിനും ഭയത്തിനുമൊക്കെ കാരണം. ഈ ലോകം, നമ്മൾ കാണുന്ന പ്രപഞ്ചം, നമ്മൾ കാണുന്നത് പോലെ, നമ്മളെ ഇന്ദ്രിയങ്ങൾ, മനസ്സ് അനുഭവിപ്പിക്കുന്നത് പോലെ സത്യമാണ് എന്ന തോന്നലാണ് ഈ ദുഃഖങ്ങൾക്ക്, ഭയങ്ങൾക്ക്, അസ്വസ്ഥതകൾക്കൊക്കെ കാരണം. അവിടെ ഈ പ്രപഞ്ചം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് നമുക്ക് മുന്നിൽ അനുഭവിപ്പിക്കുന്ന കാര്യം ആണ്. ഈ പ്രപഞ്ചമാകുന്ന കാര്യത്തിൻ്റെ കാരണത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചം നമ്മെ ബാധിക്കില്ല. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളും മനസ്സും ഉണ്ടാക്കുന്നതാണ്. ഇന്ദ്രിയങ്ങൾ, മനസ്സ് പരിമിതങ്ങളാണ്. അപ്പോൾ പരിമിതങ്ങളായ ഇന്ദ്രിയങ്ങളാണ് നമുക്ക് പ്രപഞ്ചത്തെ അനുഭവിപ്പിച്ചു തരുന്നത്. അപ്പോൾ പ്രപഞ്ചാനുഭവത്തിന് കാരണം പരിമിതങ്ങളായ ഇന്ദ്രിയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രപഞ്ചാനുഭവം പരിമിതമാണ്. ആ ഇന്ദ്രിയങ്ങൾ മനസ്സ് അനുഭവിപ്പിക്കുന്ന പ്രപഞ്ചത്തെ കാര്യകാരണ വിചാരം ചെയ്താൽ എന്താകുന്നു, ഇതിൻ്റെ വാസ്തവം, ഇതിൻ്റെ സത്യം എന്താകുന്നു എന്ന് ചിന്തിച്ചു പോയാൽ ഈ പ്രപഞ്ചം അയഥാർത്ഥ്യമാണ്, ഒരു ഭ്രമം ആണ് എന്നറിയാൻ കഴിയും. അതറിഞ്ഞാലോ പ്രപഞ്ചത്താൽ ബാധിക്കപ്പെടില്ല. അപ്പം എന്ത്, പ്രപഞ്ചത്തിൽ നിന്ന് എന്ത് നമ്മളിലേക്ക് വന്നാലും, ഏത് രീതിയിൽ പ്രപഞ്ചം അനുഭവം നമ്മളിലേക്ക് നൽകിയാലും അതിനാൽ നമ്മൾ ബാധിക്കപ്പെടില്ല. അവിടെ ദുഃഖം ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല. അപ്പോൾ കാരണം അറിഞ്ഞാൽ അവിടെ ഭയം ഇല്ലാതെയാവും. ഇവിടെ ഇപ്പോൾ ഈ സംഭവിക്കുന്ന ദുർനിമിത്തങ്ങൾക്കൊക്കെ കാരണം എന്താണെന്ന് വ്യക്തമായി അറിയുന്നവരാണ് സനകാദി മഹർഷിമാർ എന്നതുകൊണ്ട് അവർക്ക് എന്തുണ്ടായില്ല? ഭയം ഉണ്ടായില്ല. യോഗവാസിഷ്ഠം എന്ന പ്രകരണ ഗ്രന്ഥം പറയും, ദീർഘ സംസാര രോഗസ്യ വിചാരോഹി മഹോഷധം. നമ്മൾ ഈ സംസാരത്തിൽ, പ്രപഞ്ചത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും നമുക്ക് ജയിക്കാൻ കഴിയും. എന്തിനെക്കൊണ്ട് ജയിക്കാൻ കഴിയും? വിചാരം കൊണ്ട് ജയിക്കാൻ കഴിയും. ഒരു ദുഃഖം അനുഭവിക്കുമ്പോൾ എന്താണ് ഇത്, ഇതിന് കാരണം എന്താണ് എന്നിങ്ങനെ ആ ദുഃഖത്തിൻ്റെ പിന്നിലേക്ക് ചിന്തിച്ചു പോകാൻ കഴിഞ്ഞാൽ, ശരിയാവണ്ണം വിചാരം അവിടെ സംഭവിച്ചാൽ ഒരു ദുഃഖവും നമ്മെ ബാധിക്കില്ല. അതും കൂടിയാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. അങ്ങനെ ഇതാ, ഈ സനകാദി മഹർഷിമാർക്ക് മാത്രം ഭയം ഉണ്ടായില്ല, മറ്റുള്ള എല്ലാവർക്കും ഭയം ഉണ്ടായി. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജന്മത്തെപ്പറ്റിയും പിന്നീട് അവർ നടത്തിയ ദിഗ്വിജയത്തെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കേൾക്കാം, നാളെ മുതൽക്കുള്ള എപ്പിസോഡുകളിൽ കേൾക്കാം. ഈ വേദങ്ങളിൽ പല വിഷയങ്ങളുണ്ട്, പല വിഷയങ്ങളുണ്ടെങ്കിലും ആ എല്ലാ വിഷയം അതെല്ലാം അറിഞ്ഞിരിക്കണം. പക്ഷേ ആ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം വേദൈശ്ച സർവേഹി അഹമേവ വേദ്യഹ. അർജുന ഏറ്റവും പ്രധാനമായിട്ട് ആ വിഷയങ്ങൾ അറിയപ്പെടേണ്ട ആ കാര്യം എന്നെയാണ്, ഈശ്വരനെയാണ്, ആ പരമാത്മനെ ആണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത്
വിവേകാനന്ദ സ്വാമി ആയിക്കഴിഞ്ഞാലും വിവേകാനന്ദ സ്വാമിയും അതുപോലെ ഹനുമാൻ സ്വാമിയും അവർ ഉത്തമ ശിഷ്യന്മാരായിരുന്നു. അവർ അത് ഗുരുവിനെ സമീപിക്കേണ്ട രീതിയിൽ സമീപിച്ചു. ആ ജിജ്ഞത ചിത്തശുദ്ധി ഉണ്ടായിരുന്നു, ഏകാഗ്രത ഉണ്ടായിരുന്നു, സമർപ്പണമുണ്ടായിരുന്നു. അറിയാനുള്ള ആ ജിജ്ഞാസ വരുമ്പോഴാണ് ഈ ഗുണങ്ങളെല്ലാം വരിക. ഇത് ഈ രണ്ട് നല്ല ഉത്തമ ഇത് ഉത്തമ ശിഷ്യന്മാരാണ് ഈ രണ്ട് പേരും. ഇത് വിവേകാനന്ദ സ്വാമിയും എനിക്ക് അത് അങ്ങ് ഈ അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് സാധാരണമായിട്ട് ഹാവ് യു സീൻ ഗോഡ് ചോദിക്കുമ്പോൾ ഒരു അത് ഒരു സാധാരണക്കാരുടെ ചോദ്യമല്ല. ചില പലരും അമ്മയോട് അത് അമ്മേ ഭക്തി അമ്മേ എനിക്ക് ഭക്തി വേണമെന്ന് പറയുമ്പോൾ അമ്മ പറയാറുണ്ട് മക്കളെ പാത്രം കമ്പത്തിപ്പുറത്തിക്കൊണ്ടാണ് ചോദിക്കുന്നു പറയുമ്പോൾ. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ അത് അമ്മ എപ്പോഴും പറയാറുള്ള കാര്യമാണ് മക്കളെ ശിഷ്യന്മാർക്ക് ഗുരുവിൻ്റെ ഗുരുഭാവം ഉണർത്താൻ സാധിക്കണം എന്ന് പറയുകയാണ്. എപ്പോഴും പറയുന്ന കാര്യം മക്കളെ ശിഷ്യന്മാർക്ക് ഗുരുവിൻ്റെ ഗുരുഭാവം ഉണർത്താൻ സാധിക്കണം. അത് എപ്പോഴാണ് സാധിക്കുക? ശിഷ്യൻ്റെ ജിജ്ഞാസ കാണുമ്പോഴാണ്. ആ ജിജ്ഞാസ വരുമ്പോൾ സമർപ്പണം വിശ്വാസം ഭക്തി എല്ലാം ഉണ്ടാകും. അത് നല്ല ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ രണ്ട് ശിഷ്യന്മാരും വിവേകാനന്ദ സ്വാമി അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയും. എനിക്ക് ഈശ്വരനെ അറിയണം എന്നുള്ള ആ ജിജ്ഞാസ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ഒരു ഉദാഹരണം പറയാം. അതായത് ശ്രീരാമൻ്റെ സഹോദരന്മാർ ചെന്നിട്ട് വസിഷ്ഠ മഹർഷിയുടെ ഗുരുക്കുലത്തിലാണ് പഠിക്കാൻ പോയിരുന്നത്. അപ്പോൾ ഇത് ഈ വസിഷ്ഠ മഹർഷിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു ശ്രീരാമൻ സാക്ഷാൽ വിഷ്ണുവാണ് ഭഗവാനാണ് അവതാരമാണെന്ന് അറിയാമായിരുന്നു. പല കാര്യങ്ങളും വസിഷ്ഠ മഹർഷി നേരിട്ട് പഠിപ്പിക്കുകയായിരുന്നു. വസിഷ്ഠ മഹർഷി ഈ വേദങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വേദങ്ങളിൽ ഈ പ്രപഞ്ചത്തിൽ എല്ലാ വിഷയങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗുരു പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു കാര്യം ഗുരു പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ ഗുരുവിൻ്റെ ടീച്ചിങ്സിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ടീച്ചിങ് എന്താണെന്ന് ഒരു ചോദ്യം വരാറുണ്ട്. നേരത്തെ പറഞ്ഞാൽ വേദേച്ച സർവൈഹി അഹമേ വേദ്യഹ എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ. ഈ വേദങ്ങളിലെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഞാനാണ്. വേദേച്ച സർവേഹി അഹമേ വേദ്യഹ അറിയപ്പെടേണ്ട കാര്യം ഞാനാണ് അർജുന, ഈശ്വരനാണ്, പരമാത്മാവാണ്. അതിന് ഒരു നല്ലൊരു ശ്ലോകമുണ്ട്. അതായത് ആറ് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഗുരുവിൻ്റെ പ്രധാന ഉപദേശം എന്താണെന്ന്. അതിന് ഷഡ് ലിംഗൈഹി എന്ന് ഷഡ് എന്ന് പറഞ്ഞ ആറ് ലിംഗൈഹി എന്ന് പറഞ്ഞ അടയാളങ്ങൾ, അതായത് തെളിവുകൾ. ഈ ആറ് തെളിവുകളുണ്ട്. അത് എന്തൊക്കെയാണ് നമുക്ക് ചുരുക്കി കുറച്ച് ലോജിക്കാണ്, ചിലപ്പോൾ ലോജിക്കാണ്, അത് ചുരുക്കി കാണാം നമുക്ക്. അതായത് ഉപക്രമ ഉപസംഹാരവും അഭ്യാസ അപൂർവത ഫലം അർത്ഥവാദ ഉപപത്തി ച ഹേത താത്പര്യ നിർണയേ ഇതാണ്. അതായത് ഏതത് ഈ ഇതെല്ലാമാണ് താത്പര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇത് ഗുരു എല്ലാം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താത്പര്യം എന്താണ്? ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരുന്നാൽ ഒരു വ്യക്തി കയറി വരികയാണ്. അപ്പോൾ ഇരുന്നു ആ ഇപ്പോൾ എനിക്ക് ആ വ്യക്തി എനിക്ക് നന്നായിട്ട് അറിയാം. ആ വ്യക്തി സാധാരണ വരുന്നത് പൈസ കടം വാങ്ങാനാണ് എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം വന്നിരുന്ന് എന്തൊക്കെയാ എല്ലാം കേട്ടു. പിന്നെ അദ്ദേഹം ഭയങ്കര മഴയല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അതെ നല്ല മഴയുണ്ട്, പക്ഷേ എനിക്കറിയാം നല്ല മഴയുണ്ടെന്ന് പറയാനല്ലേ ഇവിടെ വന്ന്, എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഒരു പല കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കും ഈ കാര്യങ്ങൾ പറയാനല്ല അദ്ദേഹം ഇവിടെ വന്നത്. അതിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക എന്താണ് അവസാനം പറയുമ്പോഴും അത് ഭയങ്കര കഷ്ടമാണ്, ഇപ്പോൾ ശമ്പളം കിട്ടിയില്ല. ആ അപ്പോൾ ശരി, ഇപ്പോൾ ഏകദേശം മനസ്സിലായി. അവസാനം പറയാൻ എനിക്ക് ഇത്ര രൂപ കടം വേണം എന്ന് പറയാണ്. ആസ്തികത ദർശനങ്ങളിൽ ബൗദ്ധദർശനമാണ് നമ്മൾ വിചാരണ ചെയ്ത് കഴിഞ്ഞത്. ഇനിയും ജൈന ദർശനത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. വർദ്ധമാൻ മഹാവീരൻ എന്നറിയപ്പെടുന്ന ഒരു രാജകുമാരനാണ് ഈ ജൈന സിദ്ധാന്തത്തെ ആവിഷ്കരിച്ച് പ്രാവർത്തികമാക്കി മാറ്റിയത്. ജിനനും വാസ്തവത്തിൽ നിരീശ്വരവാദിയല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും ഈശ്വര സത്തയെക്കുറിച്ചും അന്വേഷിച്ച് പുറപ്പെട്ട ആളാണ് ജിനൻ. മഗധയിലെ ഒരു ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. ജൈന ദർശനം മൂന്ന് വിഷയത്തിൽ ഊന്നി നിൽക്കുന്നതാണ്. ഒന്ന് സമ്യക്
ജ്ഞാനം, സമ്യക് ദർശനം, സമ്യക് ചരിത്രം ഇത് മൂന്നുമാണ് ജിനൻ്റെ ദർശനത്തിൻ്റെ കാതൽ. സമ്യക്കായ ജ്ഞാനം വേണം. പ്രപഞ്ചത്തെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചുമുള്ള സമ്യക്കായൊരു ജ്ഞാനം വേണം. സമ്യക്കായൊരു ദർശനം വേണം. വേണ്ട വിധത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാവണം. സമ്യക്കായ ഒരു ചരിത്രമുണ്ടാകണം, ഒരു സദ്വൃത്തി ഉണ്ടാകണം. ഇത് മൂന്നുമാണ് താൻ ആവിഷ്കരിക്കാൻ പോകുന്ന ദർശനത്തിൻ്റെ വിഷയം. ബുദ്ധനെപ്പോലെ തന്നെ ജിനനും സംസാര ജീവിതത്തിലെ ദുഃഖത്തെക്കുറിച്ചാണ് ചിന്തിച്ചു പോയത്. എന്തുകൊണ്ടാണ് ദുഃഖമുണ്ടാവാനുള്ള കാരണമെന്താണ്, ഈ നിരന്തരമായ ദുഃഖാനുഭൂതികൾക്ക് എന്താണ് പരിഹാരം എന്ന് ചിന്തിച്ചു പോകുമ്പോഴാണ് അദ്ദേഹവും വാസ്തവത്തിൽ നിരീശ്വരവാദമല്ല ദുഃഖത്തെ പരിഹരിക്കുവാൻ ഈ മൂന്ന് വിഷയം കൊണ്ടേ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചതുമാണ്. സമ്യക്കായ ജ്ഞാനമില്ലാത്തതാണ് ദുഃഖത്തിന് കാരണം, സമ്യക്കായ ദർശനമില്ലാത്തതാണ് ദുഃഖത്തിന് കാരണം, സമ്യക്കായ ഒരു ചരിത്രം ഇല്ലാത്തതുകൊണ്ടാണ് ദുഃഖിക്കാൻ കാരണം. മനുഷ്യജീവിതത്തിൽ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ത്രിവിധ ദുഃഖങ്ങളുടെ കാരണം അദ്ദേഹം ഈ കണ്ടുപിടിക്കാനുള്ള ഒരു യത്നമാണ് തൻ്റെ ദർശനത്തിലൂടെ കൂടി അദ്ദേഹം ചെയ്യുന്നത്. ജനനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം ഒരു മിഥ്യയാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല. ഈ പ്രപഞ്ചം സത്യമാണ്. പരമാണുക്കളുടെ ഒരു പുഞ്ജീഭൂതമായ അവസ്ഥയാണ് പ്രപഞ്ചം. അനേകം പരമാണുക്കൾ കൂടി കൂടി വന്ന് അവയ്ക്കുണ്ടാകുന്ന പരിണാമ വിധേയമാണ് വാസ്തവത്തിൽ ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ പരസ്പരം കൈമാറുന്നതും വസ്തുക്കളുടെ വ്യത്യസ്തതയ്ക്കും കാരണം എപ്പോഴും ഈ പരമാണുക്കളുടെ സംഘാതത്തിൻ്റെ മാറ്റം മാത്രമാണ്. ഈ പരമാണു സംഘാതമാണ് പ്രപഞ്ച നിഷ്പത്തിക്കും പ്രപഞ്ചത്തിൻ്റെ പരിണാമങ്ങൾക്കും കാരണം എന്നാണ് ജനൻ വിശ്വസിക്കുക. അല്ലാതെ ഇത് മിഥ്യയാണ് എന്നൊരു വാദം അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സംഘാതരൂപമായി തീർന്നിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നിന്നും ഓരോ വസ്തുക്കളുടെ മാറ്റം കൊണ്ടുണ്ടാകുന്ന അനുഭവവിശേഷത്തെ അദ്ദേഹം ദുഃഖമെന്ന് വിളിക്കുന്നതാണ്. ഈ ദുഃഖത്തിൻ്റെ കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ഈ അസ്ഥിരത, ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൽ വരുന്ന ഈ സംഘാതത്തിൽ സംഭവിക്കുന്ന പരിണാമം തന്നെയാണ് ദുഃഖങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ ദുഃഖം ഉണ്ടാവാനുള്ള കാരണം ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ നന്നായി അറിയുക, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സമ്യക്കായ ഒരു ദർശനമുണ്ടാവണം, ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ അറിവുണ്ടാകണം. അതുണ്ടായിക്കഴിഞ്ഞാൽ, വസ്തുബോധം ശരിയായി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ദുഃഖവും വിഷമതകളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് മാറ്റിയെടുക്കാനാണ് അദ്ദേഹം വീണ്ടും വീണ്ടും തൻ്റെ ഒരുപക്ഷേ ഈ ജനന്റെ ദർശനം നമ്മുടെ ആധ്യാത്മിക ദർശനവുമായി അല്ലെങ്കിൽ നമ്മുടെ സാംഖ്യ ദർശനവുമായി ഈ പ്രപഞ്ച പരിണാമം എന്ന സാംഖ്യ ദർശനവുമായി ഏറെക്കുറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ദർശനമാണ് എന്ന് നമുക്ക് കുറേ പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് പ്രപഞ്ചവുമായിട്ടുള്ള അടുത്ത ബന്ധം ഈ ദർശനത്തിൻ്റെ പലപ്പോഴും നമുക്ക് ഇങ്ങനെ കണ്ടറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ഉണ്ട് എന്നുള്ളൊരു വാദം, പ്രപഞ്ചമുള്ളതാണ്, ഇനിയും ഉള്ളതാണ് എന്ന് തോന്നിക്കുന്നു എന്നാണ് വേദാന്തം പറയുക. അതുകൊണ്ട് അദ്ദേഹം മൂന്നരത്തുള്ള വാദമാണ് ഈ പ്രപഞ്ച നിർമ്മാണത്തിനെ, പ്രപഞ്ച പരിണാമത്തിന് നമ്മൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് ഇനിയും പറയാൻ പോകുന്ന ബുദ്ധന് പ്രധാനപ്പെട്ട മൂന്ന് ദർശനങ്ങളാണ്.